തെരുവുനായ്ക്കളെ കൊണ്ട് കേരളം ഇന്ന് മൊത്തം പ്രതിസന്ധിയിലാണ്. വിമർശനങ്ങളുടെ കൂമ്പാരമാണ് സോഷ്യൽ മീഡിയ നിറയെ. ഇപ്പോൾ ഉത്തരേന്ത്യക്കാരുടെ ബോയ്ക്കോട്ട് ക്യാമ്പയിനും ആരംഭിച്ചിട്ടുണ്ട്. കേരളത്തിൽ തെരുവുനായ്ക്കളെ കൊന്നൊടുക്കുകയാണ്. അതുകൊണ്ട് കേരളത്തിലെ വസ്തുക്കളും ടൂറിസ്റ്റ് കേന്ദ്രങ്ങളും ബഹിഷ്കരിക്കണമെന്നാണ് സോഷ്യൽ മീഡിയയിലെ ആഹ്വാനം. ആനിമൽ അഡോപ്ഷൻ ആൻഡ് റെസ്ക്യൂ ഡൽഹി NCR എന്ന ഫേസ്ബുക്ക് ഗ്രൂപ്പിലാണ് കേരളത്തിനെതിരെ വിദ്വേഷ പ്രചരണം വ്യാപകമാകുന്നത്. കോട്ടയത്ത് തെരുവുനായ്ക്കൾ കൂട്ടത്തോടെ ചത്തതിന്റെയും നായയെ കെട്ടിത്തൂക്കിയതിന്റെയും ചിത്രങ്ങൾ ഗ്രൂപ്പിൽ വ്യാപകമായി തന്നെ പ്രചരിക്കുന്നുണ്ട്. ഇതിന് താഴെയാണ് പലരും വിദ്വേഷ കമന്റുകളും ബഹിഷ്കരണ ആഹ്വാനങ്ങളും പങ്കുവയ്ക്കുന്നത്. കൂടാതെ കേരള സർക്കാർ അക്രമകാരികളായ നായ്ക്കളെ കൊന്നൊടുക്കാനും വന്ധീകരണത്തിനും അനുമതി തേടി സുപ്രീം കോടതിയെ സമീപിച്ചു എന്ന വാർത്തകളും പങ്കുവയ്ക്കുന്നുണ്ട്. മലയാളികളായ ചില മൃഗസ്നേഹികളും വിദ്വേഷ കമന്റുകളെ പിന്തുണയ്ക്കുന്നുണ്ട്. ഗോഡ്സ് ഓൺ കൺട്രി ഇപ്പോൾ ഡോഗ്സ് ഓൺ ഹെൽ, അതായത് നായ്ക്കളുടെ നരകമായിരിക്കുകയാണ് എന്നാണ് ഒരു പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത്. വേൾഡ് വൈഡ് ബോയ്ക്കോട്ട് കേരള മൂവ്മെന്റ് 2022 എന്ന പേരിൽ പുറത്തിറക്കിയ പോസ്റ്ററിൽ കേരള ഉൽപ്പന്നങ്ങളും കേരളത്തിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളും നായ്ക്കൾക്കെതിരായ ക്രൂരത അവസാനിപ്പിക്കുന്നതുവരെ ബഹിഷ്കരിക്കുന്നതായി പ്രതിജ്ഞയെടുക്കുന്നു എന്നാണ് പറയുന്നത്. ഇതിന് താഴെ പാലക്കാട് ആനച്ചത്ത സംഭവവും ചിലർ ചേർത്ത് പറയുന്നുണ്ട്. കേരളം മനുഷ്യത്വമില്ലാത്ത നാടാണെന്നാണ് മറ്റു ചിലർ പറയുന്നത്. കേരളത്തിലെ സർക്കാർ ഉറങ്ങുകയാണോ എന്നും ഇതാണ് നമ്പർ 1 സംസ്ഥാനത്തിൽ മൃഗങ്ങളുടെ അവസ്ഥ എന്നുമാണ് മറ്റു ചിലരുടെ കമന്റ്. നായ്ക്കൾ പിസയും ബർഗറും കിട്ടാത്തത് കൊണ്ടല്ല ആക്രമിക്കുന്നത് എന്നും അവർക്ക് റൊട്ടി കഷ്ണം പോലുള്ള ഭക്ഷണങ്ങൾ നൽകിയാൽ മതി എന്നുമാണ് മറ്റു ചിലർ പറയുന്നത്. അതേസമയം ബീഫ് വിഷയത്തിന്റെ കാലം മുതൽ കേരളത്തെ ബഹിഷ്കരിക്കുന്നുണ്ട് എന്നാണ് മറ്റു ചിലർ കമന്റ് ചെയ്തത്. എന്തായാലും ബോയ്ക്കോട്ട് ക്യാമ്പയിനെതിരെ മലയാളികളും രംഗത്ത് വന്നിട്ടുണ്ട്. മൃഗസ്നേഹികൾ കേരളത്തിൽ വന്ന് തെരുവുനായ്ക്കളെ ദത്തെടുക്കണമെന്നും ഇവിടെ വിദ്യാർത്ഥികൾ വരെ നായയുടെ കടിയേറ്റ് കൊല്ലപ്പെടുന്ന സ്ഥിതിയാണെന്നുമാണ് ചിലർ മറുപടിയായി കുറിച്ചത്. മനുഷ്യജീവന് പ്രാധാന്യം കൊടുത്തിട്ടേ മറ്റെന്തിനും പ്രാധാന്യമുള്ളൂ എന്നും ചിലർ കമന്റ് ചെയ്തിട്ടുണ്ട്. തെരുവുനായ്ക്കളോട് പ്രത്യേകിച്ച് ഒരു വിദ്വേഷവുമില്ലെന്നും എന്നാൽ സ്വന്തം കുട്ടികളെ ആക്രമിച്ചാലും തെരുവുനായ്ക്കൾക്ക് വേണ്ടി ബോയ്ക്കോട്ട് ക്യാമ്പയിൻ നടത്തുകയാണോ നിങ്ങൾ ചെയ്യുക എന്നുമാണ് ഉത്തരേന്ത്യക്കാരോട് മലയാളികൾ ചോദിക്കുന്നത്.